നമുക്കൊരു അൺബോക്സിങ് ചെയ്യാലോ. അപ്പോൾ നൈക്കൻ്റെ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ, ലൈഫ് സ്റ്റൈലിലത്തെ ഒരു ബെഡ്റൂം സ്ലിപ്പറാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. സംഭവം ഞാൻ മുന്നേ ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഗൈസ്, എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കുത്തി കയറ്റിയതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അത് ഫുള്ളായി കയറാത്തത് കൊണ്ടാണ് കേട്ടോ അത് ഒരു വൃത്തിക്ക് മനയ്ക്കൊന്നും കാണാത്തത്. പിന്നെ ഞാനത് ഓപ്പൺ ചെയ്തു. ഇപ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് ആയിരുന്നു. പിന്നെ അതേ നമ്മുടെ സ്ലിപ്പർ ഇങ്ങനെ വെച്ചിരിക്കണം. ഭയങ്കര ക്യൂട്ടായിരുന്നു ഗൈസ്, കാണാൻ ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര സോഫ്റ്റാണ്. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമാവും. ഭയങ്കര ക്യൂട്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എനിവേസ് നിങ്ങൾക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ വാങ്ങാം. ഭയങ്കര ഓഫും കാര്യങ്ങളൊക്കെ 599 സംതിങ്ങിൻ്റെ സംഭവമാണ്. ഞാൻ അത്രയും വില കൊടുത്തിട്ടൊന്നുമല്ല ഈ സ്ലിപ്പർ മേടിച്ചത്. നമുക്ക് ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എന്നിട്ട് മേടിച്ചിട്ടുള്ളതാണ്. അപ്പം ഞാനിത് ഇട്ട് നോക്കാമെന്ന് വെച്ചിട്ട് താഴേക്ക് ഇങ്ങനെ ഇടാണ്. സംഭവം വന്നിട്ട് അടിപൊളിയാണ് ഗൈസ്. എനിക്കിത് ഇതേപോലെ തന്നെ എടുത്ത് വെക്കാനാണ് തോന്നുന്നത്, ഇട്ട് നാശാക്കാൻ തോന്നണേ ഇല്ല. എനിവേസ് നിങ്ങൾക്ക് ഇത് ധൈര്യമായിട്ട് മേടിക്കാം. ടാറ്റാ.